ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് ഇന്ന് നമ്മൾ ഒരു അടിപൊളി ബർഗർ ബന്നിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ബർഗറും ഉണ്ടാക്കുന്ന രീതിയും അതുപോലെ ബർഗർ ബണ്ണാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു നല്ലൊരു വീഡിയോ ആണ്. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ വീട്ടിൽ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി ബന്നിൻ്റെ റെസിപ്പിയും അതുപോലെ ഒരു ബർഗറും ഞാനിതിൽ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കണ്ടു നോക്കുക. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ സാധാരണ ഉണ്ടാക്കുന്ന ബന്നിൻ്റെ റെസിപ്പിയിൽ നിന്ന്, അതായത് ഒരു ബർഗർ ബന്നൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കില്ല, അതിൻ്റെ റെസിപ്പിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നമുക്ക് ലെയറായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു തരത്തിലാണ് ഞാൻ ഈ ബന്ന് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇതിനൊരു മാവ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. 2 കപ്പാണ് എടുത്തിട്ടുള്ളത്. 250 ml 2 കപ്പ്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും അവിടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം ഒരു ഗ്യാപ്പ് ഉണ്ടാക്കി അതിലേക്ക് ഞാനൊരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുകയാണേ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മുട്ടയും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് നമുക്ക് ഈ ഒരു മൈദപ്പൊടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുറച്ചൊന്ന് കുഴഞ്ഞ് വന്നാൽ അതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കണം. 2 ടേബിൾ സ്പൂണുള്ള ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഞാൻ ഇപ്പോൾ കുഴച്ചെടുത്ത് സെറ്റാക്കി ഞാൻ ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇത് നന്നായിട്ട് പൊങ്ങി വരണം. ഇത് നമുക്ക് ഇതിന് ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പച്ച ക്യാപ്സിക്കം, ഒരു ചുവപ്പ് ക്യാപ്സിക്കം, പിന്നെ ഒരു മീഡിയം സൈസ് ഉള്ളിയും. അപ്പോൾ ഇത് മൂന്നും കൂടെ ഒരു ഫുഡ് പ്രോസസ്സറിലോ അല്ലെങ്കിൽ നമ്മളെ ചോപ്പർ ഉണ്ടല്ലോ അതിലോട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതായത് അരഞ്ഞു പോവരുത്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഒക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. ഉള്ളിയുടെയും മറ്റുള്ള ക്യാപ്സിക്കത്തിൻ്റെ ഒക്കെ വെള്ളമൊക്കെ ഊറി വരും, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇത് മൂന്നും കൂടി ഒന്ന് മെല്ലനെ ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ഇതിലെ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കാനുള്ളതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് സാധനം കൂടെ ചേർത്ത് കൊടുക്കാണ്ട്. ഒന്ന് ഒറിഗാനോ ആണ്. ഒറിഗാനോ ഞാനിപ്പോൾ ഇവിടെ 1 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് റോസ്മേരിയാണ്. ചിലപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങനെ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പോൾ ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ അതൊരു 3/4 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഹോട്ട് സോസാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇതിന് പകരം നമ്മളെ ചില്ലി ഗാർലിക് സോസോ അല്ലെങ്കിൽ അപ്പോൾ ഇതിലേക്ക് ലാസ്റ്റ് ചേർത്തത് ചില്ലി ഗാർലിക് സോസാണ്. അതും ഇതിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇത് മാത്രമാണ് ഉള്ളതെങ്കിൽ അത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് കെച്ചപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് 2 സോസുകളാണ് ഞാൻ ഇതിൽ ചേർത്തത്. ഹോട്ട് സോസും ചില്ലി ഗാർലിക് സോസും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്തിട്ട് ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മളെ മാവ് തയ്യാറായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തി നല്ല സ്ക്വയറായിട്ട് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഇത് മൊത്തത്തിൽ ഒന്നിച്ചിട്ടിട്ടാണ് പരത്തി എടുക്കേണ്ടത്. വലിയൊരു റോളായിട്ട് പരത്തി എടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ആ ഒരു നമ്മളിപ്പോൾ ക്രഷ് ചെയ്ത് വെച്ച ആ ഒരു ഫില്ലിങ് ഇതിലേക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് പരത്തിയെടുക്കാം നമുക്ക്. പിന്നെ വീഡിയോ കുറച്ച് ഞാൻ സ്പീഡ് കൂട്ടിയിട്ടാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് കുറച്ച് ലെങ്ത്ത് കൂടണ്ടെന്ന് കരുതിയിട്ട് അതുകൊണ്ട് അങ്ങനെ സ്പീഡാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വലിയൊരു രീതിയിൽ പരത്തിയെടുക്കണം. നല്ല സ്ക്വയർ ടൈപ്പായിട്ട് തന്നെ പരത്തിയെടുക്കണം. നല്ല വീതിയും ഒരുപോലെ നീളവുമായിട്ടുള്ള രീതിയിൽ കേട്ടോ അങ്ങനെ പരത്തിയെടുക്കുക. അപ്പോൾ ഈ കാണുന്ന പോലെ പരത്തിയെടുക്കുക. എന്നിട്ട് ഇതിലെ ഫില്ലിങ് അവിടെ ഇവിടെ ആകുന്ന രീതിയിൽ എല്ലായിടത്തും ഒന്ന് ഇങ്ങനെ സ്പ്രെഡാക്കിയ ശേഷം നമ്മൾ ഇതിൽ എല്ലാവരുടെയും കൊടുക്കാമെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് അത് എല്ലായിടത്തും ഒരുപോലെ ഈക്വലായിട്ട് എത്തിക്കാൻ പറ്റും. അപ്പോൾ ഒരു സ്ഥലത്ത് തന്നെ ആയിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ നമുക്കത് എല്ലായിടും ഒരുപോലെ എത്തിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ സുഖമായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്കിത് ഒരു 2 ഇഞ്ച് വീതിയിൽ നമുക്കിത് മുറിച്ചെടുക്കാം. ഇങ്ങനെ നമുക്ക് എത്ര എണ്ണം കിട്ടുവാണോ അത്രത്തോളം മുറിച്ചെടുക്കാം. 2 ഇഞ്ച് വീതിയിൽ, അധികം വീതി ആവേണ്ട. അപ്പം ബണ്ണ് ഒരുപാട് വലിപ്പം കൂടിപ്പോവും. ഒരു മീഡിയം സൈസ് ബണ്ണ് നമുക്കിതിൽ കിട്ടും. ഇപ്പോൾ 2 കപ്പിന് എനിക്ക് ഏകദേശം ഒരു 8 എണ്ണം കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ അതിൽ വേണമെങ്കിൽ അതിലും ചെറുതാക്കാം. എൻ്റെ ഒരു മീഡിയം സൈസ് ബണ്ണാണ്. അപ്പോൾ അതിലും ചെറുതാക്കുകയും ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വലിയ ബണ്ണാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു 3 ഇഞ്ച് കനത്തിൽ അങ്ങനെ മുറിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളിതിപ്പോൾ എല്ലാം കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക.
ഇനി ഇതൊന്ന് നമുക്ക് റോളായിട്ട് മടക്കിയെടുക്കുക. നല്ല ടൈറ്റായിട്ട് തന്നെ 2 കൈ വെച്ചിട്ട് തന്നെ മടക്കിയെടുക്കുക. അപ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ വന്നോളൂ. പിന്നെ ഇതിലെ ആ ഒരു ഉള്ളിൻ്റെയൊക്കെ ഒരു വാട്ടർ കണ്ടൻറ്റ് ഉണ്ടാവും, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയല്ല, ഇങ്ങനെ ടൈറ്റാക്കിയിട്ട് മടക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു ലാസ്റ്റ് ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തിനെ പിടിച്ചിട്ട് അടിയിലോട്ടേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അതവിടെ സെറ്റായിട്ട് നിന്നോളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ അത് നമ്മൾ ബേക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഇളകിയിട്ടിങ്ങ് പോന്നേക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇങ്ങനെ അടിയിലോട്ടേക്ക് വെക്കുമ്പോൾ ആ ഫില്ലിങ്ങൊക്കെ അവിടെ സെറ്റായിട്ട് നിന്നോളൂ. അപ്പോൾ ഇങ്ങനെ നമുക്ക് നല്ല ഷേപ്പായിട്ട് കിട്ടും. ഇനി നമുക്കിതൊരു ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ രണ്ടാമത്തെ ഒന്നും കൂടെ ഞാനിവിടെ കാണിക്കാൻ പോകാൻ. അപ്പോൾ അത് നോക്കുക, 2 സൈഡിൽ നിന്നും, അതായത് ഫില്ലിങ് ഇളകി പോകുന്നതിൻ്റെ 2 സൈഡിൽ നിന്നും പിടിക്കുക കേട്ടോ കൈയോട്. എന്നിട്ട് ആ ലാസ്റ്റ് ഭാഗം വരുന്നത് എടുത്തിട്ട് അടിയിലോട്ടേക്ക് വെച്ച് കൊടുക്കുക. കണ്ടോ? ഇപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട്, വീഡിയോ കണ്ടിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമുക്കെല്ലാം കൂടെ ഇങ്ങനെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എല്ലാം കാണിക്കുന്നില്ല, ലെങ്ത്ത് കൂടുതലാണ് വീഡിയോ. അപ്പോൾ കൂടുതൽ ലെങ്ത്ത് ആയിപ്പോവും, അതുകൊണ്ടാണ്. ഇത് കണ്ടോ? ഇങ്ങനെ തന്നെ. അപ്പോൾ ഇവിടെ എല്ലാം ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നമ്മളൊരു ട്രേയിലേക്ക് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. 8 പന്നോളം എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എഗ് വാഷ് ചെയ്ത് കൊടുക്കാം. മുട്ടയുടെ മഞ്ഞ ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനി നമുക്കിതൊന്ന് കുറച്ചൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഞാൻ എൻ്റെ ഓവനിൽ ഒരു 200 ഡിഗ്രി സെൽഷ്യസിൽ ഏകദേശം ഒരു 30 മിനിറ്റോളം ബേക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ബർഗർ സെറ്റ് ചെയ്തെടുക്കുകയാണ്. അതിന് ഞാൻ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ, അതായത് ബ്രസ്റ്റ് പീസ് കട്ട് ചെയ്തെടുത്തതാണ്. കുറച്ച് കനം കുറച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വലുത് വേണേൽ വലുതെടുക്കാം. ഇനിയിപ്പോൾ ചെറിയ പീസായി പോയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിലേക്ക് ഞാൻ നമ്മുടെ നേരത്തെ ബാക്കിയുണ്ടായ ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, നമ്മൾ ബന്നിലിട്ട് ബാക്കി വെച്ച് ആ ഒരു ഫില്ലിംഗ് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഒരു 1.5 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒറിഗാനോ 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഹോട്ട് സോസ് ചേർക്കുന്നുണ്ട്. പിന്നെ ചില്ലി ഗാർലിക് സോസ് ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും അത് ചേർത്താൽ. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി ക്രഷ് ചെയ്തിട്ട്, അതായത് നല്ലോണം ചതച്ചിട്ട് എടുത്തിട്ട്, നല്ലോണം പേസ്റ്റ് പോലെയല്ല, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കെച്ചപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, അതൊരു ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും. ഇനി ഇത് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്കിതൊന്ന് ചെറിയൊരു കോട്ടിങ് കൊടുത്തിട്ട് ഒന്നിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ ബർഗറിനുള്ള ചിക്കനും റെഡിയാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 2 മുട്ട ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. 1 സ്പൂണോട് ബീറ്റ് ചെയ്തതാണ്. പിന്നെ ബ്രെഡിൻ്റെ പൊടിയാണ്, ബ്രെഡ് പൊടിച്ചെടുത്തതാണ്. പിന്നെ നമ്മളെ ചിക്കനും. അപ്പോൾ ഇത് 3 കൂടി ചേർന്നിട്ട് നമുക്കൊരു കോട്ടിങ് കൊടുക്കുക. ചെറിയൊരു സിമ്പിൾ കോട്ടിംഗ് ആണ്. ഇനി നിങ്ങൾക്ക് വേണം മൈദയിൽ കോട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ബ്രെഡിൽ മാത്രമാണ് ഒന്ന് കോട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രെഡിൽ തന്നെ ഡിപ്പ് ചെയ്യുക. എന്നിട്ട് അതിനെ ഒന്ന് പിടിപ്പിച്ചെടുക്കുക, ആ ഒരു ബ്രെഡ് പൊടി. എന്നിട്ട് ഇതിൽ നമുക്ക് ഈ മുട്ടൻ്റെ മിക്സിയിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത ശേഷം വീണ്ടും ആ ബ്രെഡ് ക്രംസിൽ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി കോട്ട് ചെയ്ത് നല്ല ചൂടായിട്ടുള്ള എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനൊരു ചിക്കന് ഇങ്ങനെ ചെയ്തെടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ബർഗറിൽ വെച്ച് കൊടുക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. മൈദ വേണമെന്നൊന്നുമില്ല. പിന്നെ മൈദപ്പൊടി ഇട്ടിട്ടാകുമ്പോൾ നമുക്കൊരു ജിങ്കർ ബർഗർ പോലെ കിട്ടും. അപ്പോൾ അത് നല്ല മൈദയും കോൺഫ്ലവറൊക്കെ ഇടുമ്പോൾ നല്ലൊരു ജിങ്കർ പോലെയൊക്കെ ആക്കിയെടുക്കാൻ പറ്റും. ഇവിടെ ഞാൻ സിമ്പിളായിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ ബർഗറിലെ ഓരോ ചിക്കനും ഇവിടെ ഞാൻ ഓരോന്നായിട്ട് ഇനി നമുക്കിത് എല്ലാം സെറ്റാക്കിയ ശേഷം പൊരിച്ചെടുക്കാം. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഓവർ ചൂടായി പോകണ്ട, ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. പിന്നെ ബോൺലെസ് ചിക്കൻ ആകുമ്പോൾ നമുക്കിത് വേഗം വെന്ത് കിട്ടും കേട്ടോ. സാധാരണ ചിക്കനെ അപേക്ഷിച്ചിട്ട് എല്ലുള്ള പീസിനെക്കാട്ടിയും നമ്മൾ ഈ ബോൺലെസ് ആവുന്ന ചിക്കൻ, എന്ത് ബീഫല്ല, ബോൺലെസ് ആയ ചിക്കൻ തന്നെ പെട്ടെന്ന് നമുക്ക് കുക്ക് ചെയ്ത് കിട്ടും. അപ്പോൾ നമ്മളെ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാം ബർഗറാക്കിയിട്ട്. അപ്പോൾ ഒരു ബണ്ണ് എടുത്തിട്ട് ഞാനിതൊന്ന് കട്ട് ചെയ്യാണ്. കട്ട് ചെയ്തിട്ട് 2 പീസാക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ടെന്നല്ല. ഇനി നമുക്ക് ബർഗറിന് വേണ്ട ഓരോ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഞാൻ ഇതിലേക്ക് മയോനൈസ് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരുപോലെ എല്ലാ ഭാഗത്തും എത്തിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത ചിക്കൻ ഉണ്ടല്ലോ അത് വെച്ച് കൊടുക്കുക. ചെറിയ ബണ്ണായതുകൊണ്ട് ഒന്ന് വെച്ചാൽ മതി. ഇനി വലിയ ചിക്കൻ ആണെങ്കിൽ കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ടൊമാറ്റോ കട്ട് ചെയ്തിട്ടുണ്ട് സ്ലൈസിലാക്കിയിട്ട്, അതുപോലെ കുക്കമ്പർ ഒക്കെ വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് കെച്ചപ്പ് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കയ്യിൽ മസ്റ്റർഡ് സോസ് ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതാകുമ്പോൾ ഒരു ചെറിയൊരു പുളി ടേസ്റ്റും വരും. അത് ഇഷ്ടമുണ്ടെങ്കിലും അത് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ലാസ്റ്റിലത്തെ ആ ഒരു മുകളിലത്തെ ഭാഗത്തും ഞാൻ മയോനൈസ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഒരു ബർഗർ നമുക്കിവിടെ സെറ്റായിട്ടുണ്ട്. ഇത് ആ ബണ്ണ് ചൂടോടെ ഉണ്ടാക്കിയിട്ട് കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. പിന്നെ ബർഗറൊക്കെ എപ്പോഴും ചൂടിൽ തന്നെയല്ലേ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഇതൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതിന് മുൻപേ ഇങ്ങനെ ഒരു ബർഗർ ബണ്ണ് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു ബർഗർ സെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കുട്ടികൾക്കും വീട്ടിലുള്ളവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഒരു നല്ലൊരു കമൻറ്റ് കിട്ടാണ്ടിരിക്കില്ല. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അത് ആദ്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ബെല്ലൈക്കണും കൂടി ഓണാക്കി വെക്കുക. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ ഞാൻ അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരെ തൽക്കാലം ബായ്.